മുക്കം സി എസ് സി വളപ്പിലെ മരം മുറിച്ചു കടത്തിയ സംഭവത്തിൽ മുഴുവൻ പ്രതികളെയും പിടികൂടാൻ നടപടി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ കൗൺസിലർമാർ പോലീസ് സ്റ്റേഷന് മുൻപിൽ ധർണ നടത്തി. ധർണ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് സി കെ ഖാസിം ഉദ്ഘാടനം ചെയ്തു. മുക്കം കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ നിന്നും മരം മുറിച്ചു കടത്തിയ സംഭവത്തിലാണ് നഗരസഭയിലെ പ്രതിപക്ഷ മെമ്പർമാർ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കിയത്. സംഭവം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതികളെ പിടികൂടാത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് വെൽഫെയർ പാർട്ടി പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുമ്പിൽ ധർണ നടത്തുകയായിരുന്നു. മരം കൊള്ള നടത്തിയ യഥാർത്ഥ പ്രതികളെ പിടികൂടുക, പോലീസിന്റെ രാഷ്ട്രീയ ഒത്തുകളി അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങളുമായാണ് ധർണ നടത്തിയത്. ധർണ തിരുവമ്പാടി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് സി കെ കാസിം ഉദ്ഘാടനം ചെയ്തു. ഒരു വൻ മരം കടത്തിക്കൊണ്ടുപോയിട്ടും ഒരാൾക്കെതിരെ മാത്രമാണ് മുക്കം പോലീസ് കേസെടുത്തതെന്നും മരം കടത്തിക്കൊണ്ടുപോയ വാഹനമോ ഇതിന് അനുമതി നൽകിയവർക്കെതിരെയോ പോലീസ് നടപടിയെടുക്കാതെ ഒത്തുകളിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് മുനിസിപ്പാലിറ്റിയുടെ പൊതുമുതൽ പൂർണ്ണമായി കൊള്ള ചെയ്ത കാര്യമാണ്. അതുകൊണ്ട് ആ കൊള്ള മുതൽ തിരിച്ചെടുക്കണം. അതോടൊപ്പം കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത മുഴുവൻ ആളുകളെയും നിയമപരമായി ഒരു അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇതായിരുന്നു ഞങ്ങൾ ആവശ്യപ്പെട്ടത്. പക്ഷേ ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്, ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രത്യക്ഷമായ ഒട്ടനവധി സമരങ്ങൾ നടന്നു. സമരങ്ങളുടെ തീജ്വാല അണയ്ക്കുന്നതിന് വേണ്ടി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതോടൊപ്പം തന്നെ മുക്കം മുനിസിപ്പാലിറ്റിയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവരുടെ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോലീസിന് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുകമറ സൃഷ്ടിക്കുകയാണ്. യഥാർത്ഥ കളവ് മുതൽ കണ്ടെത്തി കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട് ആരെയൊക്കെ കസ്റ്റഡിയിലെടുക്കണം, അത് മുറിക്കാൻ വേണ്ടി അവിടെ ഗൂഢാലോചന നടത്തി ആരാണോ അനുമതി കൊടുത്തത് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണ്ടേ? ആരുടെ രേഖാമൂലമുള്ള അനുമതി പ്രകാരമാണ് ആ മരം മുറിക്കുന്ന ആൾ അത് മുറിച്ചത് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ പിടിക്കണ്ടേ? അത് മുറിക്കാൻ അതിൻ്റെ കളവ് മുതൽ മുറിക്കുന്നതിന് വേണ്ടി ജോലി ചെയ്തിട്ടുള്ള പണിക്കാരെ കൊണ്ടുവരണ്ടേ? അത് ഇവിടുന്ന് കയറ്റിക്കൊണ്ടുപോയ വാഹനം കൊണ്ടുവരണ്ടേ? ഇത് ഈ കളവ് മുതൽ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിലാണ് നിക്ഷേപിച്ചിരുന്നത്. ബഹുമാനപ്പെട്ട മുക്കം കൗൺസിലർമാരായിട്ടുള്ള ചില ആളുകളുടെ വീടുകൾ പോലും അതിന് ഭാഗമുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇങ്ങനെ പൂർണ്ണമായും ഒരു പട്ടാപ്പകൽ നടന്ന ഒരു കൊള്ള അത് ഒതുക്കി തീർക്കാനുള്ള ഒരു ഗൂഢശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. നഗരസഭാ കൗൺസിലർ വേണു കല്ലുരുട്ടി അധ്യക്ഷനായി, ഗഫൂർ കല്ലുരുട്ടി, എം മധുമാസ്റ്റർ, ഫാത്തിമ കൊടപ്പന, കൃഷ്ണൻ വടക്കയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. മുഴുവൻ പ്രതികളെയും പിടികൂടാൻ അടിയന്തരമായി നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ പറഞ്ഞു. സി ടി വി പ്രാദേശിക വാർത്ത മുക്കം.